ഗായ്സ് ഈ ട്രെയിൻ നമ്മളെ ഫുഡ് തീറ്റിച്ചു കൊല്ലും. അപ്പൊ ഇതാണ് ആദ്യ ശതാബ്ദി പാർട്ട് 1 കണ്ടാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാ കഴിച്ചെന്നുള്ളത്. അപ്പൊ കുറച്ചേരം കഴിഞ്ഞപ്പോഴേ ലഞ്ചിന്റെ ട്രേ ആയിട്ട് വരുന്നു. ഞങ്ങൾ കയറിയത് രാവിലെ ആയിരുന്നു, എത്തിയത് ഉച്ചയ്ക്കായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് രണ്ടും പ്രൊവൈഡ് ചെയ്തു കൂട്ടാ. അപ്പൊ ലഞ്ചിൽ ആദ്യം നമ്മൾ കഴിക്കാൻ പോകുന്നതാണ് ദാൽ ചാവൽ കേർഡ് ആൻഡ് കുറച്ച് അച്ചാർ. പോളി ടേസ്റ്റ് ആയിരുന്നു. പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അതാണ് മെയിൻ ആയിട്ട് മമ്മി നോക്കാറ്. നല്ല ടേസ്റ്റ് ആയിരുന്നു. പ്ലസ് നല്ല പുളി ഇല്ലാത്ത അടിപൊളി തൈരായിരുന്നു. നെക്സ്റ്റ് ഇവിടെ കഴിക്കാൻ പോകുന്നതാണ് 4 ചപ്പാത്തിയാണ്. അതിന്റെ ഒപ്പം ഉള്ളതാണ് പനീർ കറി. എന്റെ അമ്മോ, ഇത് ക്വാണ്ടിറ്റി മാത്രമല്ല ഗൈസ്, ഫുഡിന്റെ ക്വാളിറ്റിയും അമേസിംഗ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലഞ്ച് കിട്ടിയതിന്റെ സർപ്രൈസ് ഞങ്ങൾ പുറത്ത് വന്നില്ല. അപ്പണ്ടേ ഐസ്ക്രീം. ഏത് ട്രെയിനാ ഗൈസ് ഐസ്ക്രീം പ്രൊവൈഡ് ചെയ്യണേ? ഐ മീൻ ഞാൻ ശരിക്കും സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ബിക്കോസ് ഇതിന് മുന്നേ കുറെ ചെയർക്കാറിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. ഒരു ട്രെയിൻ പോലും ഇത്രയും നല്ല ക്വാണ്ടിറ്റി ആൻഡ് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഐ ജസ്റ്റ് ലവ് ഇറ്റ്. ഞാൻ ഇനിയും പോവും.